ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. അതിൻ്റെ കൂടെ തന്നെ എലിഫൻറ്റ് തീമിലുള്ള ഒരു അടിപൊളി ഡിസൈനും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഫോണ്ടൻറ്റ് വെച്ചിട്ടാണ് എലിഫൻറ്റ് ടോപ്പർ ചെയ്തെടുത്തിരിക്കുന്നത്. ഫോണ്ടൻറ്റ് വെച്ച് എങ്ങനെയാണ് എലിഫൻറ്റ് ടോപ്പർ ചെയ്യുക എന്നുള്ളതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അത് തന്നെ ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ ചെറു ചൂടിലുള്ള പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൗഡറും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അവിടെ മാറ്റി വയ്ക്കുക കേട്ടോ. ഡ്രൈ ആയിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 എഗ്ഗ് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. 1 kg വെയിറ്റ് വരുന്ന കേക്കാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു വിധം ഒന്ന് ബീറ്റായി കഴിയുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. 1 കപ്പ് പഞ്ചസാര എടുത്തിരിക്കണം. കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫി ആവുന്നവരെ ബീറ്റ് ചെയ്തെടുക്കാം. ഒരുവിധം നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരുപാട് മിക്സ് ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു സീവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 250 ml കപ്പിൽ 1 കപ്പ് മൈദയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മൈദ മാറ്റിയിട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ 3 പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗ് എടുക്കാം. അതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചായിട്ട് ആഡ് ചെയ്യാം കേട്ടോ, അപ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കാതെ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കുത്തിയിട്ട് ഇളക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗ് താന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മൾ ആദ്യം മിൽക്കും അതുപോലെ ബൂസ്റ്റ് പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ച ആ മിക്സ്ചർ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒട്ടും കട്ടയില്ലാതെ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 6 ഇഞ്ചിൻ്റെ 2 മോൾഡാണ്. കുറച്ച് ഹൈറ്റിലുള്ള കേക്ക് ആയതുകൊണ്ട് 2 മോൾഡിലായിട്ടാണ് ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. 2 മോൾഡിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്ക്വയർ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ബേക്ക് ചെയ്യുന്നത് 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 180 ഡിഗ്രിയിൽ ഒരു 25 മിനിറ്റാണ് വെച്ചിരിക്കുന്നത്. കേക്ക് ബേക്കായി വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഫില്ലിങ്സിലേക്ക് വേണ്ട പ്രളയം റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് നട്ട്സും 1/4 കപ്പ് ബദാമും ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. റോസ്റ്റ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് അത് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷം ആ പാനിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് കാരമൽ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കാരമൽ ചെയ്യുക. കൈ എടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ കാരമലായി കിട്ടും. ഇപ്പോൾ ഇവിടുത്തെ കളർ ചേഞ്ചായി വരുന്നുണ്ട്. ഒരുപാട് ഡാർക്കാവരുത്. അങ്ങനെ ഡാർക്കായി വരുന്നുണ്ടെങ്കിൽ സിമ്മാക്കി ഇടണം, അല്ലെങ്കിൽ ഒരു കയ്പ്പരസം വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതേ കട്ടയൊന്നും ഇല്ലാതെ നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 35 അല്ലെങ്കിൽ 40 ഗ്രാം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആ ബട്ടർ മെൽറ്റാക്കി എടുക്കണം. ഇനി നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സും ബദാമും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് വയ്ക്കാം കേട്ടോ. ഇനി നമുക്കത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ക്രീം എടുത്തിട്ടുണ്ട്, വിപ്പ് ചെയ്ത ക്രീം. അതിലേക്ക് കുറച്ച് ബൂസ്റ്റ് പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഫില്ലിങ്സിലും അതുപോലെ തന്നെ ക്രം കോട്ട് ചെയ്യാനുള്ള ക്രീം മാത്രമാണ് ബൂസ്റ്റ് പൗഡർ ഇട്ടെടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് പുറത്തേക്ക് വേറെ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ വേറെ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ബീറ്റർ വെച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലെ സ്പാച്ചില വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ ഫില്ലിങ്സിലേക്ക് വേണ്ട പ്രളയം നമ്മൾ റെഡിയാക്കി വെച്ചതിനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ വെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് മിൽക്ക് സിറപ്പാണ്. അതിന് വേണ്ടിയിട്ട് 1/4 കപ്പ് മിൽക്കും അതുപോലെ 1/4 കപ്പ് വെള്ളവും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ആവശ്യമുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്ത സിറപ്പാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം 4 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് സ്പഞ്ച് തന്നെ കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഫ്രോസ്റ്റിംഗ് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു ബേസ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ട് അത് മിൽക്ക് സിറപ്പ് വെച്ച് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലെയറിൽ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബൂസ്റ്റ് മിക്സ് ചെയ്ത ക്രീമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ക്രീം നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് എല്ലാവരുടെയും സ്പ്രെഡ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള പ്രളയം എടുത്തിട്ടുണ്ട്. അത് ഫില്ലിങ്സിൽ നല്ല റിച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബൂസ്റ്റ് പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ മിൽക്ക് സിറപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം മിൽക്ക് മെയ്ഡും അതുപോലെ പ്രളയനും അതുപോലെ ബൂസ്റ്റ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ 4 ലെയറും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി 4ാമത്തെ ലെയറും വെച്ച് ക്രീമും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിനകത്ത് വെച്ച് സെറ്റാക്കാൻ വെക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ കേക്കിലേക്ക് എലിഫൻറ്റിൻ്റെ ഫോണ്ടൻ്റ് കൊണ്ട് ചെയ്ത ടോപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. ഇതേപോലത്തെ ഒരു എലിഫൻറ്റ് ടോപ്പറാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഫോണ്ടൻ്റ് എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഫോണ്ടൻ്റാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഫോണ്ടൻ്റ് കുറച്ച് CMC ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് അതിന് ആദ്യം കുറച്ച് ഫോണ്ടൻ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എലിഫൻറ്റിൻ്റെ ബോഡി റെഡിയാക്കി കൊടുക്കാം. അതിന് നന്നായി കയ്യിലിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഒരു കോൺ ഷേപ്പിൽ ആക്കിയെടുക്കാം കേട്ടോ. ഒരു സിറ്റ് ചെയ്യുന്ന ഒരു എലിഫൻ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ ഒരു ഷേപ്പ് ആക്കിയെടുക്കാം. ഇനി നമ്മൾ എലിഫൻറ്റിൻ്റെ കൈകൾ ചെയ്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് ഫോണ്ടൻ്റ് എടുത്തതിന് ശേഷം കയ്യിലിട്ട് പരത്തി ഇതുപോലെ ഒരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അതേപോലെ 2 എണ്ണം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എലിഫൻറ്റിൻ്റെ കാലാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അതിന് കുറച്ച് ഇതേപോലെ ഫോണ്ടൻ്റ് എടുത്തതിന് ശേഷം ആ ഒരു ലെഗിൻ്റെ ഷേപ്പിൽ ഒന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. അത് ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് എടുത്തിരിക്കുന്നത്. അതേപോലെ 2 എണ്ണം ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എലിഫൻറ്റിൻ്റെ തലയാണ്. അതിനുവേണ്ടി കുറച്ച് ഫോണ്ടൻ്റ് എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് നമുക്ക് ആ ഒരു റോളിൽ നിന്ന് തുമ്പിക്കൈ റെഡിയാക്കി എടുക്കാം. ഇതേപോലെ ഒരു സൈഡിൽ ഇതേപോലെ പതുക്കെ പതുക്കെ എടുത്തതിന് ശേഷം ഇതൊരു തുമ്പിക്കൈയുടെ ഷേപ്പിൽ ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാനിവിടെ കണ്ണിൻ്റെ ഭാഗത്തായിട്ട് ഒന്നിങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടൂൾ വെച്ചിട്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ആ തുമ്പിക്കൈയുടെ പോലെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പാർട്സ് തലയും അതുപോലെ കൈയും കാലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ജോയിൻ ചെയ്യാം. അതിന് ബോഡി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ബാംബൂ സ്റ്റിക്ക് അങ്ങനെ ഇറക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ച് കൊടുക്കാം. ഇതേപോലെ 2 കൈയും വയ്ക്കുക. എന്നിട്ട് ഞാനതിന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് വെള്ളം വെച്ചിട്ടാണ് കേട്ടോ. ഇതേപോലെ 2 കൈയും വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം വെച്ചിട്ട് നന്നായി കറക്റ്റായി നിൽക്കുന്നില്ലെങ്കിൽ ഒരു ചെറിയൊരു ബാംബൂ സ്റ്റിക്ക് അല്ലെങ്കിൽ ടൂത്ത് പിക്ക് നമുക്ക് അതിലേക്ക് ഇറക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തായിട്ട് കാലാണ് വെച്ച് കൊടുക്കാൻ പോണത്. കാലെടുത്തതിന് ശേഷം ഇതേപോലെ ചെറിയൊരു മാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട്. എന്നിട്ട് വെള്ളം വെച്ച് വെറ്റ് ചെയ്തതിന് ശേഷം ഞാനിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നമ്മളത് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ പെട്ടെന്ന് ഇങ്ങനെ അടർന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ചെറിയ ബാംബൂ സ്റ്റിക്ക് അതിനകത്ത് കുത്തി കൊടുത്തതിന് ശേഷം അതിലേക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് നിൽക്കും. ഇനി അടുത്ത ലെഗും കൂടെ ഞാൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു ടൂത്ത് പിക്കിൻ്റെ പീസ് കുത്തി കൊടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തല വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ കുത്തി വെച്ചിട്ടുള്ള ആ ബാംബൂ സ്റ്റിക്കിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഇറക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്ത് വെച്ച് കൊടുക്കാൻ പോകുന്നത് ആനക്കുട്ടിയുടെ ചെവിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ബാംബൂ സ്റ്റിക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം വെച്ചിട്ട് ചെവി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ബാംബൂ സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇതേപോലെ പാർട്സ് ഒന്നും അങ്ങനെ അടർന്ന് വരില്ല. അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എഡിബിൾ ഗ്ലൂ യൂസ് ചെയ്താലും ചില സമയത്ത് നമ്മൾ കേക്കിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് കൈയും ചെവിയെല്ലാം ഇങ്ങനെ അടർന്ന് വരുന്ന പോലെ വരാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ വരില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ആനക്കുട്ടിക്ക് കണ്ണുകളാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ണിൻ്റെ ഭാഗത്തായിട്ട്. അതിലേക്ക് ഇതേപോലെ കറുത്ത ഫോണ്ടൻ്റ് ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഇങ്ങനെ വച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ 2 കണ്ണിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബ്ലാക്ക് ഫോണ്ടൻറ്റ് വെച്ച് കൊടുത്തതിൻ്റെ സെൻറ്ററിലായിട്ട് വൈറ്റ് ഫോണ്ടൻറ്റ് ചെറുതായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എലിഫൻറ്റ് ടോപ്പർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ കേക്കിൽ നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്യാൻ പോകുന്ന കേക്കിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത് ഈ ടോപ്പറല്ല. ഞാൻ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന കേക്കിൽ വെച്ച് കൊടുത്ത ടോപ്പർ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം എനിക്ക് ജംഗിൾ തീമിലൊരു കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെയ്ത ടോപ്പറാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ടോപ്പർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിനകത്ത് ക്രം കോട്ട് ചെയ്ത് വെച്ച കേക്ക് പുറത്തെടുത്തതിന് ശേഷം ഇതുപോലെ ഫിനിഷിംഗ് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വൈറ്റ് ക്രീമിലേക്ക് ഒലീവ് കളറാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഫുൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോണത് പ്ലാസ്റ്റിക് ബോൾസ് വെച്ചിട്ടുള്ള സിമ്പിൾ ഡിസൈനാണ്. ഒരുപാട് ഹെവി ആയിട്ടുള്ള ഡിസൈനൊന്നും അല്ല കേട്ടോ. അപ്പോൾ ബോൾസ് ഇതേപോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് താഴെ റോസറ്റ നോസിൽ വെച്ചിട്ട് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ വൈറ്റും അതുപോലെ ഗോൾഡനും അതുപോലെ പിസ്ത കളറും ബോൾസാണ് കേട്ടോ യൂസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള ബോൾസ് നമുക്ക് കേക്ക് മെറ്റീരിയൽസ് വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്ന് അവൈലബിൾ ആണ്. എല്ലാ ഡിഫറെൻറ്റ് കളേഴ്സിലുണ്ടാവും. അതുപോലെ ഒരു പാക്കറ്റിൽ തന്നെ ഡിഫറെൻറ്റ് സൈസിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ ഞാൻ ഡിഫറെൻറ്റ് സൈസിലുള്ള ബോൾസ് വെച്ചിട്ട് ഒരു സൈഡ് മൊത്തം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എലിഫൻറ്റ് ടോപ്പർ വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിത് നേരത്തെ ചെയ്ത പോലെയുള്ള ഒരു എലിഫൻറ്റ് ടോപ്പർ ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കേക്കിൻ്റെ ബോർഡിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. താഴെയായിട്ട് വെച്ച് കൊടുക്കാം. കേക്കിൽ സൈഡിൽ വെച്ച് കൊടുക്കാനായിട്ടാണ് ഞാൻ കേക്ക് ഒരു സൈഡിലേക്ക് ഫ്രോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതേപോലെ കേക്കിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ കേക്കും അതുപോലെ ടോപ്പറുമായിട്ട് സെറ്റായിട്ട് അത് അനങ്ങില്ല കേട്ടോ. നമ്മളങ്ങനെ പ്രസ് ചെയ്യാതെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ കേക്ക് എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ അതുപോലെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ അതിങ്ങനെ ചെരിഞ്ഞ് വീഴും. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ബോൾസ് ഉണ്ടല്ലോ, ബോൾസ് അല്ല ബലൂൺസ് ഒരു നൂലിൽ നിർത്തിയ പോലുള്ള ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് ഫോണ്ടൻ്റ് എടുത്തതിന് ശേഷം ഇതേപോലെ നൈസായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. പരത്തി എടുത്തിട്ടുണ്ട്, റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ തന്നെ 2-3 കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പൊട്ടി പോവായിരുന്നു നൈസായതുകൊണ്ട്. ഇതേപോലെ പതുക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അടുത്തതൊരെണ്ണം കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പീസാണ് വെച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ സൈഡിലായിട്ട് അതിനെ നൂല് വെച്ച് കെട്ടി കൊടുക്കുന്ന പോലെ കെട്ടി കൊടുക്കാൻ വേണ്ടി നോക്കി. പക്ഷെ അത് നൂല് വെച്ച് കെട്ടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അവിടെ വിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഒരു വിധം കഴിഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്, വേറെ ഹെവി വർക്കുകളൊന്നുമില്ല. ഈ ടോപ്പർ ചെയ്തെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പേരെഴുതി കൊടുക്കാം. അതുപോലെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് ഇതേപോലെ 2 എന്നുള്ളൊരു ടോപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പേര് വെച്ച് കൊടുത്തിരിക്കുന്നത് ഫോണ്ടൻ്റാണ്. വൈറ്റ് ഫോണ്ടൻറ്റിലാട്ടോ പേര് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഫോണ്ടൻ്റ് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെയുള്ള ഒരു ലെറ്റർ കട്ടർ വെച്ചിട്ട് ഒരു ഫോണ്ടൻ്റ് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുക ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ കേക്കിൻ്റെ എഡ്ജിലായിട്ട് വച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ കേക്കിൻ്റെ താഴെയായിട്ട് സ്ക്വയർ വെച്ചിട്ട് ചെറിയൊരു മാർക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്ലെയിനായിട്ട് ഇട്ടതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറിയൊരു മാർക്ക് ഇട്ട് കൊടുത്തേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കേക്കിൻ്റെ വർക്ക്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.